ಸಾಕಾರಗೊಂಡ ಚಿನ್ನರ ಬಹುಕಾಲದ ನಿರೀಕ್ಷೆ. ಅಂಬಿತಾಡಿ ಹೈಟೆಕ್ ಅಂಗನವಾಡಿಗೆ ಶಂಕುಸ್ಥಾಪನೆ. ಚಿನ್ನರ ಬಾಳಿನಲ್ಲಿ ಚೆಲ್ಲಾಟವನ್ನು ನಡೆಸುತ್ತಿರುವವರ ವಿರೋಧ ಮಧ್ಯೆಯೂ ಎದೆಗುಂದದೆ ಊರವರು ನಿರಂತರವಾಗಿ ನಡೆಸಿದ ಹೋರಾಟದ ಫಲವಾಗಿ ಅಂಬಿತಾಡಿ ಜನತೆಯ ಬಹುಕಾಲದ ನಿರೀಕ್ಷೆಯೊಂದು ಗುರುವಾರದಂದು ಸಾಕಾರಗೊಂಡಿತು. ಕಾಸರಗೋಡು ಜಿಲ್ಲಾ ಪಂಚಾಯತ್ ಕಾಸರಗೋಡು ಅಭಿವೃದ್ಧಿ ಪ್ಯಾಕೇಜ್ ಅಡಿಯಲ್ಲಿ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ವ್ಯಾಪ್ತಿಯ ಕೇಂದ್ರ ಸಂಖ್ಯೆ 11 ಅಂಬಿತಾಡಿ ಹೈಟೆಕ್ ಅಂಗನವಾಡಿಗೆ 40 ಲಕ್ಷ ರೂಪಾಯಿ ವೆಚ್ಚದಲ್ಲಿ ನಿರ್ಮಿಸಲಿರುವ ಕಟ್ಟಡದ ಶಂಕುಸ್ಥಾಪನೆ ಬಹಳ ಅದ್ದೂರಿಯಾಗಿ ನೆರವೇರಿತು. ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷೆ ಜೀನ್ ಲವೀನಾ ಮೊಂತೇರೋ ಅವರ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ನಡೆದ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಕಾಸರಗೋಡು ಜಿಲ್ಲಾ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷೆ ಶ್ರೀಮತಿ ಬೇಬಿ ಬಾಲಕೃಷ್ಣ ಶಂಕುಸ್ಥಾಪನಾ ಕಾರ್ಯಕ್ರಮವನ್ನು ನೆರವೇರಿಸಿದರು. ಈ ಸಂದರ್ಭ ವಾರ್ಡ್ ಸದಸ್ಯೆ, ವಿವಿಧ ರಾಜಕೀಯ ಪಕ್ಷದ ವಿವಿಧ സംഘടനಗಳ ನೇತಾರರು ಸೇರಿದಂತೆ നൂറാറ് ಮಂದಿ പാൽಗೊಂಡರು. അംഗൻവാടിക്ക് സംയുക്ത പദ്ധതി എന്ന രീതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ ജില്ലാ പഞ്ചായത്ത് നമ്മുടെ ജില്ലയിൽ കെട്ടിടമില്ലാത്ത 44 അംഗൻവാടികൾക്ക് കെട്ടിടം പണിയാൻ ആദ്യത്തെ ഗഡു 1 കോടി രൂപ നീക്കിവെച്ചിരുന്നു. പിന്നീട് രണ്ടാം ഗഡു 1 കോടി രൂപ വീണ്ടും നീക്കിവെച്ചു. കുറേ അംഗൻവാടികളുടെ പ്രവൃത്തി തുടങ്ങി. ഇപ്പോൾ 20ഓളം അംഗൻവാടികളുടെ പ്രവൃത്തി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം തുടങ്ങുന്ന ഒരു പ്രവൃത്തിയാണ് ഈ അമ്പിത്താടി അംഗൻവാടിയുടെ പ്രവൃത്തി. കാരണം ഇവിടുത്തെ നാട്ടുകാർ വളരെ നാളുകളായി ഈ സ്ഥല തർക്കം പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ കഴിഞ്ഞ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത നവകേരള സദസ്സിൽ തന്നെ പരാതി കൊടുത്തു. അതിനുശേഷം വീണ്ടും കഴിഞ്ഞ മന്ത്രിമാർ പങ്കെടുത്ത പരാതി പരിഹാര അദാലത്തിലും മംഗൽപാടി താലൂക്ക് ആസ്ഥാനത്തിൽ വെച്ച് നടന്നു.